കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഇന്ന് രാത്രി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ത്യൻ ക്രിസ്ത്യൻ അസംബ്ലീസ് ഓഫ് ഗോഡ് ഷിക്കാഗോയിലുള്ള എല്ലാ ദൈവദാസിദാസന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും ബഹുമാനവും അറിയിക്കുന്നു. ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന അടുത്ത് സഹകരിച്ചിട്ടുള്ള കർത്താവിൻ്റെ ദാസനാണ് പാസ്റ്റർ സ്റ്റീഫൻ. തൻ്റെ കുടുംബം ഷിക്കാഗോയിലായിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നെ സ്നേഹിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൈത്താങ്ങൽ കൊടുക്കുവാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. ജോയ് സാൻഡിക്കായി സ്തോത്രം. ആ കുടുംബത്തെ കർത്താവ് ധാരാളമായി സഹായിക്കട്ടെ. താൻ ശുശ്രൂഷിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവസഭയ്ക്കായി സ്തോത്രം. ധാരാളം പ്രിയപ്പെട്ടവരെ എനിക്കറിയാം. ചില വർഷങ്ങളായി ഞാൻ അവിടുന്ന് ഷിക്കാഗോയിൽ നിന്ന് പോന്നിട്ടെങ്കിലും നിങ്ങളെയൊക്കെ ഓർക്കാറുണ്ട്. ദൈവം നിങ്ങളെയൊക്കെ ധാരാളമായി സഹായിക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മയെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ മീറ്റിംഗ് ലീഡ് ചെയ്ത ദൈവദാസനായ സ്തോത്രം. അവരെല്ലാം കർത്താവ് സഹായിക്കട്ടെ. നാം കടന്നു പോകുന്ന വൈഷമ്യമേറിയ സാഹചര്യങ്ങളിലൊക്കെ ഇപ്രകാരം സൂം പ്ലാറ്റ്ഫോമിൽ കൂടെ ഒക്കെ ഭവനത്തിലിരുന്നും യേശുവിനെ ആരാധിപ്പാനും ദൈവസഭകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാനും കർത്താവ് ഒരുക്കിയിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായി സ്തോത്രം. സഭാഹോളിന്റെ നടുവിൽ നിങ്ങൾ അനുഭവിച്ച ആത്മീയ സന്തോഷം ഒട്ടും കുറയാതെ നിങ്ങളുടെ ഭവനങ്ങളിലും ദൈവകൃപ ആവോളം ആസ്വദിക്കേണ്ട കാലഘട്ടമാണ്. ലീഡ് ചെയ്ത് ദേവദാസൻ അത് ഓർപ്പിച്ചിരുന്നു. ഒരുമിച്ചുള്ള കൂട്ടായ്മ, സഹോദര ബന്ധം, സഹോദര സ്നേഹം, ആത്മീയ ഐക്യത ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. ദൈവസഭ അത് വളരെ നാം ഉച്ചത്തിൽ പ്രഘോഷിക്കുന്നതാണ്. യഹോവയുടെ ആലയത്തിലേക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു എന്ന് സംഘത്തനക്കാരൻ പറയുന്നുണ്ട്. ദൈവം വേഗത്തിൽ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കട്ടെ. സഭാഹോളിന്റെ നടുവിൽ വന്ന് പ്രാർത്ഥിപ്പാൻ പറ്റിയില്ല, കൈയടിക്കാൻ പാട്ടുപാടാൻ പറ്റിയില്ല എന്നോർത്ത് ആത്മീയത്തിൽ ഒരു ക്ഷീണവും ഒരു കോട്ടവും നമുക്ക് വരരുത്. കരുത്തുള്ളവരായി വേണം വരുവാൻ. നിങ്ങൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയൊരു സത്യമാണ്, നിങ്ങൾ കൃപ പ്രാപിച്ച് ദൈവ സാന്നിധ്യത്തിൽ നിറഞ്ഞ് നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരങ്ങളായി ഒരുമിച്ച് കൂടി വരുന്ന സഭാ ഹാളുകളിൽ അല്ലെങ്കിൽ ആലയത്തിൽ വരുമ്പോഴാണ് അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. ആലയത്തിൽ വന്നിട്ട് പാട്ടുകാരോ പ്രസംഗിക്കുന്നവരോ ചേർന്നുണ്ടാക്കുന്നതല്ല ദൈവ സാന്നിധ്യം. നിങ്ങളുടെ ഭവനത്തിനകത്ത് നിങ്ങൾ പ്രാപിച്ചൊരുക്കി എടുക്കുന്ന ആത്മസന്തോഷത്തിന്റെ നിറവ് ആലയത്തിൽ കൂട്ടമായി കടന്നു വന്ന് നിങ്ങളത് ഒരുമിച്ചുള്ള കോർപ്പറേറ്റ് വർഷിപ്പായി മാറുമ്പോഴാണ് അസാധാരണത്വങ്ങൾ വെളിപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ അതിന് ദൈവം അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മുഖവര കൂടാതെ ഞാൻ തിരുവചനത്തിലേക്ക് എൻ്റെ ചിന്തകളെ കൊണ്ടുപോവുകയാണ്. ദൈവം നായ കർത്താവ് നമ്മെ ഒരുമിച്ച് സഹായിക്കുമാറാകട്ടെ. വളരെ പരിചയമുള്ളൊരു വേദഭാഗമാണ് ഞാൻ വായിക്കുന്നത്. ഇന്ന് രാത്രി ഞാൻ വചനം അലലിയാണ് കൂടുതലും പറയുന്നത്. പ്രസംഗം മൂന്ന് ശൈലിയുണ്ട് ഞാൻ പ്രയോഗിക്കുന്നത്. ഒന്ന് പ്രബോധനമാണ്. പ്രബോധനമാകുമ്പോൾ ഒരു വാക്യം വായിച്ചിട്ട് മറ്റുള്ളവരെ ഒത്തിരി അപ്ലിഫ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളോ ഒക്കെ ചേർത്ത് പറയാം, അനുഭവങ്ങളൊക്കെ ചേർത്ത് പറയുന്നതാണ് പ്രബോധനങ്ങൾ. പ്രബോധനം പ്രസംഗമല്ല, പ്രബോധനം പ്രബോധനം തന്നെയാണ്. രണ്ടാമത്തത് പ്രസംഗമാണ്. പ്രസംഗം എന്ന് പറയുമ്പോൾ ചിട്ട ചിട്ടയായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വാക്യം വായിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ചരിത്ര കാര്യങ്ങളോ പശ്ചാത്തലങ്ങൾ കഥകളോ ഒക്കെ ചേർത്ത് കേൾവിക്കാരെ കാര്യങ്ങളെ ഗൗരവമായി പറഞ്ഞ് മനസ്സിലാക്കുവാൻ പ്രസംഗത്തിന് കഴിവുണ്ട്. അതിനു മുകളിലായി ഞാൻ കാണുന്നതാണ്, ഞാൻ ഈ കാണുന്നതാണ് വചന ശുശ്രൂഷ എന്ന് പറയുന്നത്. അതിനകത്ത് 99% വചനം മാത്രമായിരിക്കും പറയുന്നത്. അങ്ങനെ ഒരു ശുശ്രൂഷയാണ് ഇന്ന് രാത്രി ഞാൻ ചെയ്യുന്നത്. അതൊരു കൊച്ചു കുഞ്ഞ് എഴുന്നേറ്റ് 90-ാം സങ്കീർത്തനം വായിച്ചാലും 1-ാം സങ്കീർത്തനം വായിച്ചാലും ഒരു അധ്യായം വായിച്ചാലും അതിനെ വചന ശുശ്രൂഷ എന്ന് വിളിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇന്ന് രാത്രി നമുക്ക് വചനമാണ് കൂടുതൽ ഞാൻ വാക്യങ്ങളായി പറഞ്ഞു പോകുന്നത്. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന് പൊന്നുപോലെ ദൈവം തന്റെ ജനത്തെ പുറത്തു വരട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. തിമത്തിയോസിന് പൗലോസ് എഴുതിയ 2-ാം ലേഖനം
അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ 1-5 വാക്യങ്ങൾ വായിച്ചിട്ട് ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. 2 തിമോത്തിയോസ് 2 തിമോത്തി ചാപ്റ്റർ 2:1-5 ആണ്. ഞാൻ വായിക്കുന്നു. എൻ്റെ മകനെ, ക്രിസ്തുവേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ പരമേൽപ്പിക്കുക. ക്രിസ്തുവേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു. ഒരുത്തൻ മല്ലികെട്ടിയാലും ചട്ടപ്രകാരം പോരായികയിൽ കിരീടം പ്രാപിക്കുന്നില്ല. വളരെ സുപരിചിതമായ വേദഭാഗമാണ്. ആവർത്തിച്ചുള്ള അല്ലെങ്കിൽ വചന ശുശ്രൂഷകൾ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷകർ കർത്താവിൻ്റെ ദാസനും ശക്തമായി വചനം ശുശ്രൂഷിക്കുന്ന ദൈവദാസനായതുകൊണ്ട് മുഖവരകളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് പറയുകയാണ്, കുഞ്ഞെ, കർത്താവിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ പടക്കളത്തിൽ യുദ്ധസേവ ചെയ്യുവാൻ ഞാൻ നിന്നോട് പറയുന്നു. യു നീഡ് ടു ബി എ ഗുഡ് സോൾജിയർ ഓഫ് ജീസസ് ക്രൈസ്റ്റ്. ഒരു കർത്താവിൻ്റെ നല്ല പടയാളി ഞാൻ തീരണം. അതിനുവേണ്ടി ഞാൻ നിന്നെ ക്ഷണിക്കണം. എക്സ്റ്റെൻഡിങ് ആൻ ഇൻവിറ്റേഷൻ ടു ബിക്കം എ ഗുഡ് സോൾജിയർ ഓഫ് ജീസസ് ക്രൈസ്റ്റ്. യേശു ക്രിസ്തുവിൻ്റെ നല്ല പടയാളിയായി മാറുവാൻ ഞാൻ നിനക്കൊരു ക്ഷണക്കത്തയക്കാൻ പോവുകയാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല, ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയുന്നില്ല, അതിൻ്റെ മിനിമം റിക്വയർമെൻ്റ് ഒക്കെ ഉണ്ട്. ഒരു നല്ല പടയാളിയായി, ക്രിസ്തുവിൻ്റെ നല്ല ഭടനായി ജീവിക്കണമെങ്കിൽ ഒത്തിരി റിക്വയർമെൻ്റ് ഉണ്ട്. ആ മിനിമം റിക്വയർമെൻറ്റ് നീ മീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പടയാളിയാകുവാൻ കഴിയത്തുള്ളൂ. ശ്രദ്ധിക്കണം, അപ്പോൾ തന്നെ തിമോത്തിയോസ് എന്ന വ്യക്തി പേഴ്സണലി അമേരിക്കൻ ഗവൺമെൻറ്റോ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയോ ഒരു സൈന്യത്തിലാണ് ചേരുന്നതെങ്കിൽ പേഴ്സണൽ വെച്ച് അവൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കിയാൽ ഹി കനോട്ട് ബി ഫിറ്റ് ഇൻ ടു ദാറ്റ് പാർട്ട്. അതിനകത്ത് യോജിക്കുന്ന ഒരാളല്ലായിരുന്നു. 3 കാരണങ്ങൾ ഞാൻ പറയാം. സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാൻ റഷ് ചെയ്യുന്നത്. 3 കാര്യങ്ങൾ പറയാം. തിമോത്തിയോസ് ലോകപ്രകാരം ഒരു പടയാളിയാകുവാൻ ഒരു യോഗ്യതയുള്ളവനല്ല. അയോഗ്യനായിരുന്നത് എന്നെയും നിങ്ങളെയും കർത്താവ് യോഗ്യരാക്കി തീർത്തതിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ ആഴമാണ് ഇന്ന് രാത്രി ഞാൻ ഒന്നാമതായി നിങ്ങളോട് പറയുന്നത്. സ്തോത്രം. കാരണം തിമോത്തിയോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്താൽ മാനിക്കപ്പെട്ടവനെന്നോ ദൈവം മാനിക്കുന്നവനോ അല്ലെങ്കിൽ ദൈവത്തെ മാനിക്കുന്നതെന്നൊക്കെ നമുക്ക് അർത്ഥമെടുക്കാൻ പറ്റും. ദ വൺ ഹു ഈസ് ഹോണറിങ് ഗോഡ് ഓർ വാസ് ഹോണേഡ് ബൈ ഗോഡ്, ദൈവത്താൽ മാനിക്കപ്പെട്ടവനാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. സ്വർഗം എന്നെ ആദരിച്ചതും സ്വർഗം എന്നെ മാനിച്ചതും ലോകം വിടക്കെന്ന് തള്ളിയെടുത്തും ഒറ്റപ്പെടുത്തിയെടുത്തും ഒറ്റിക്കൊടുത്തിടത്തും ഒക്കെ ആലിംഗനം ചെയ്ത് ചേർത്ത് പിടിച്ച ദൈവസ്നേഹത്തിന്റെ വലിപ്പം ഓർക്കുമ്പോൾ നാം അറിയാതെ ആത്മാവിൽ കർത്താവിനെ സ്തുതിച്ചു പോകും. തിമോത്തിയോസിന്റെ ജീവിതത്തിലെ ഡിസ്ക്വാളിഫിക്കേഷൻ ഇങ്ങനെ വായിക്കുന്നത്. അപ്പോസ്തലൻ 16 അധ്യായത്തിലാണല്ലോ തിമോത്തിയോസിന്റെ കുടുംബചരിത്രം പറയുന്നത്. അപ്പോസ്തലൻ പൗലോസിൽ ഇസ്രയേലും ദെർബയിലൊക്കെ വരുമ്പോൾ അവിടെ ഒരു സങ്കര കുടുംബത്തിലാണ് തിമോത്തിയോസ് പിറന്നു വീണത്. അപ്പൻ ഒരു അവിശ്വാസിയായ ഗ്രീക്കായിരുന്നു, അല്ലെങ്കിൽ യവനായക്കാരനായിരുന്നു. അമ്മ ഒരു യഹൂദ സ്ത്രീ ആയിരുന്നു. അങ്ങനെ ഒരു 2 കൾച്ചർ, യഹൂദ യവനായ സംസ്കാരത്തിന്റെ തിക്ത അനുഭവങ്ങൾ അനുഭവിച്ചു വളർന്നു വന്നവനാണ്. 2 കൾച്ചർ ഉള്ള ഒരു വീട്ടിലൊക്കെ 2 സംസ്കാരമാണെങ്കിൽ 2 ഭാഷയാണെങ്കിലൊക്കെ എത്ര വലിയ ബുദ്ധിമുട്ടാണ് ജീവിക്കാറെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ സങ്കര കുടുംബത്തിൽ പിറന്നുവെങ്കിലും സാക്ഷ്യത്തിന് ഇവനൊട്ടും കുറവ് ഉണ്ടായില്ല. എൻ്റെ 2 വാക്യത്തിൽ പറയുന്നത് നല്ല സാക്ഷ്യം, എല്ലാവരാലും സഹോദരന്മാർ നല്ല സാക്ഷ്യം പ്രാപിച്ചു. അത് ഇന്ന് രാത്രി പാരമ്പര്യത്തെ പഴി പറഞ്ഞ്, ജനിച്ച വീടിനെ പഴി പറഞ്ഞ്, ജനിച്ച നാടിനെ പഴി പറഞ്ഞ്, പാർക്കുന്ന നാടിനെ പഴി പറഞ്ഞ് സാക്ഷ്യം നഷ്ടപ്പെടുത്താതെ വിശുദ്ധരായി ജീവിപ്പാൻ ആർക്കും കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് തിമോത്തിയോസിന്റെ ജീവിതം എന്ന് പറയുന്നത്. 3 വാക്യത്തിൽ പറയുന്നത് യഹൂദന്മാർക്ക് വേണ്ടി നിർബന്ധാൽ പൗലോസ് അവനെ പരിച്ഛേദന കഴിപ്പിക്കേണ്ടി വന്നു. കാരണം യവനായ കുടുംബത്തിന്റെ ആഡിറ്റ്യം ഉള്ളത് കൊണ്ടും യഹൂദ പാരമ്പര്യം ഉണ്ടെങ്കിലും അപ്പൻ യവനായതുകൊണ്ട് അവൻ ആ കാലത്തിലെ പാരമ്പര്യമായ പരിച്ഛേദന ഏറ്റിരുന്നില്ല. പക്ഷേ യഹൂദന്മാരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നിർബന്ധിച്ച് മറ്റൊരു സംസ്കാരം അവന്റെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിച്ചു എന്ന് പറയാം. നിർബന്ധ പല കാര്യങ്ങളും ചെയ്തു പോകേണ്ട അവസ്ഥ, അതെനിക്ക് വിശദീകരിക്കേണ്ട. 2, അവനുണ്ടായിരുന്ന ഡിസ്ക്വാളിഫിക്കേഷൻ, കൊച്ചു കാര്യത്തിൽ പോലും പേടിയായിരുന്നു. നമ്മളൊക്കെ ധൈര്യശാലികൾ എന്നൊക്കെ പറയും, പക്ഷെ പലതും പേടിയാണ്. ഇന്ന് അമേരിക്ക ലോകം മുഴുവൻ ഒരു കുഞ്ഞൻ വൈറസിനെ പേടിച്ച് തലകുറിച്ച് നിൽക്കുക. മെഡിക്കൽ സയൻസ് കൈമലർത്തി കാണിക്കുന്നു, രാജാക്കന്മാർ പ്രഭുക്കന്മാർ പറയുന്നു ഞങ്ങൾക്ക് നിവൃത്തിയില്ലെന്ന്. തിമോത്തിയോസും ഭയമുള്ളവനായിരുന്നു. 1 കൊരിന്ത്യർ 16:10 നാം ഇങ്ങനെ വായിക്കുന്നത്. 1 കൊരിന്ത്യർ 16:10 പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുകയാണ്, തിമോത്തിയോസിനെ ഞാൻ നിങ്ങളുടെ അടുക്കിലോട്ട് അയക്കാൻ പോവുകയാണ്. തിമോത്തിയോസ് വന്നാൽ അവൻ നിങ്ങളുടെ ഇടയിൽ നിർഭയനായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
കാരണം പേടിത്തൊണ്ടനാണ് തിമത്യോസ്. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പം കൊരിന്ത്യ സഭക്കാരെ നിങ്ങളുടെ ആ മിടുക്കും തന്റെ ഇടം വെച്ച് നിങ്ങളുടെ അറിവും പാരമ്പര്യവും നിങ്ങളുടെ കൃപാവരത്തിന്റെ ജ്വലനവും നിങ്ങളുടെ ആ നോളജും മൂപ്പന്മാരുടെ ആ വലിയ മിടുക്കൊന്നും വെച്ച് അവരെ പേടിപ്പിക്കൊന്നും ചെയ്യല്ലേ. എന്നെ പോലെ തന്നെ അവനും കർത്താവിന്റെ വേല ചെയ്യുന്നവൻ. അപ്പം ദൈവസഭയോട് പറയുക, തിമത്യോസ് വന്നാൽ അവനെ പേടിപ്പിക്കരുത്. ഭയമുള്ളവനാണ് തിമത്യോസ്. പൗലോസിന്റെ കൂട്ട് ചങ്കൂറ്റവും കരുത്തും ഒന്നും തിമത്യോസിനില്ല. അപ്പോൾ തന്നെ അവൻ നല്ല അനുസരണവാ. അവൻ അങ്ങോട്ട് പറഞ്ഞപ്പോ തന്നെ വരാമെന്ന് പറഞ്ഞില്ലേ? ഒന്ന് കോരിന്തർ 16:12 വേറൊരാളെ കുറിച്ച് പറയുന്നുണ്ട്, വേറൊരു വാക്ഫൈവുമുള്ള അറിയപ്പെടുന്ന അക്കാലങ്ങളിൽ പ്രയോജനപ്പെട്ട പൗലോസ് കഴിഞ്ഞാൽ കൊരിന്ത്യ സഭയ്ക്ക് വചനത്തിന്റെ അല്ലെ തെളിവായി തെളിയിച്ചു കൊടുത്ത വാക്ഫൈവുമുള്ള അപ്പല്ലോസ് എന്ന പ്രാസംഗികനുണ്ട്. അവനോടും ഞാൻ പറഞ്ഞായിരുന്നു കൊരിന്ത്യ സഭയിൽ ഒന്ന് പോയി ശുശ്രൂഷിക്കണം എന്ന്. രണ്ടാമത് അവൻ അപ്പോൾ താല്പര്യമില്ലെന്നാ പറഞ്ഞു. നോക്കൂ, വലിയ പ്രാസംഗികനാ മിടുക്കനാ കഴിവുള്ളവനാണെങ്കിലും പൗലോസ് ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ചെയ്യാൻ ഒരു മടി കാണിച്ച അപ്പല്ലോസ്. പക്ഷെ തിമത്യോസ് അങ്ങനല്ല, നല്ല അനുസരണമായിരുന്നു. ഏത് സ്ഥലത്തും ഏത് സമയത്തും പോയി ദൈവോചനം പറയാൻ ആരാവശ്യപ്പെട്ടാലും. അതുകൊണ്ടല്ലേ പിന്നീട് തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറഞ്ഞിട്ടുണ്ട്, വചനം പ്രസംഗിക്കുക, സമയത്തും ആ സമയത്ത് ഒരുങ്ങിയിരിക്കുക. 10,000 പേരുള്ള സ്റ്റേജ് ആണെങ്കിലും ആരുമില്ലാത്ത കൊച്ചു മുറിക്കകത്താണെങ്കിലും ദൈവവചനം പറയുക എന്ന് പറഞ്ഞത് ഒരു അഭിമാനമായി കൊണ്ട് നടക്കണം. ഭയമുള്ളവനായിരുന്നു. മൂന്നാമത് അവന്റെ ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനായി തീരാൻ. ഒന്ന് തിമത്യോസ് 5:23 നാം വാക്യം വായിക്കുന്നത്, മേലാൽ വെള്ളം മാത്രം കുടിക്കാതെ നിന്റെ അജീർണതയും കൂടെ കൂടെയുള്ള ക്ഷീണം നിമിത്തം അല്പം വീഞ്ഞും കൂടെ സേവിച്ചു കൊള്ളുക. അതിനാൽ അവന് പൗലോസ് അവനോട് പറയുകയാണ്, കുഞ്ഞിന്റെ ശരീരം കൂടെ കൂടെ ക്ഷീണിക്കുന്ന ശരീരമാണ്, നിനക്ക് അജീർണതയുള്ളതാ. നോക്കൂ, പടയാളിയായിട്ട് പോകാൻ വേണ്ടി ആരെങ്കിലും തിരഞ്ഞെടുക്കുവോ? കാരണം ഒരു നല്ല നല്ല സ്റ്റാൻഡേർഡ് ഇല്ല. 2, പേടിത്തൊണ്ടനാണ്. 3, ശാരീരിക ബലഹീനതയുള്ളവനാണ്. കൂടെ കൂടെ ക്ഷീണം. 2 ദിവസം ജോലിക്ക് പോയാൽ 4 ദിവസം കിടക്കണം ഇവനെ പട്ടാളത്തിനെടുത്തു കഴിഞ്ഞാൽ. കൂടെ കൂടെ ക്ഷീണമുള്ളവനാണ്. പക്ഷേ ഈ കൂടെ കൂടെ ക്ഷീണവും അജീർണതയും ഭയവും പീരിത്വവും ഒക്കെ അകത്ത് കുടികൊള്ളുന്നവന്റെ ഉള്ളിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെടാൻ പറ്റിയ ഒരു പടയാളിയെ പൗലോസ് കണ്ടെത്തിയതാണ് ദൈവകൃപയുടെ അളവറ്റ വലിപ്പം. ഇന്ന് രാത്രി ഈ സൂം കോൺഫറൻസിൽ വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവോചനം കേൾക്കുന്ന ദൈവമക്കളോട് പറയുന്നു, നിങ്ങളുടെ യോഗ്യത നോക്കിയല്ല സ്വർഗം നിങ്ങളെ തിരഞ്ഞെടുത്തത്. നിങ്ങളുടെ അകത്തൊരു ഉൾക്കരുത്തുണ്ടെന്നും നിങ്ങളുടെ അകത്തൊരു നിക്ഷേപമിട്ടാൽ, നിങ്ങളിൽ ഒരു വചനം വീണു കഴിഞ്ഞാൽ, നിങ്ങളിൽ ഒരു കൃപ ജ്വലിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു അസാധാരണ വ്യക്തിയാകുമെന്ന് സ്വർഗം ഉലക സ്ഥാപനത്തിന് മുമ്പ് കണ്ടിരുന്നത് കൊണ്ടാ ദൈവദാസ ദൈവദാസി ഇന്ന് രാത്രി ഈ രാജ്യത്ത് ദേശത്ത് സമൃദ്ധിയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ വിശുദ്ധിയോടെ നിൽപ്പാൻ സ്വർഗം നമ്മെ പ്രാപ്തമാക്കിയത്. സ്തോത്രം. അപ്പോൾ തന്നെ അയോഗ്യതകളാ ലോകപ്രകാരമുള്ളത്, ക്ഷീണമുള്ളവന്, ഭയമുള്ളവന്, അല്ലെങ്കിൽ പാരമ്പര്യ ദോഷമുള്ളവന്, ഇതൊക്കെ ആണെങ്കിലും അവന് അയോഗ്യതകളെ അവൻ എങ്ങനെ ഓവർടേക്ക് ചെയ്തത്? രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണം. ഒന്ന്, ദൈവം കൊടുത്ത ചില പ്രത്യേക കൃപകളുണ്ട്. അപ്പോൾ തന്നെ സ്വയമായി അവൻ ഡെവലപ്പ് ചെയ്ത ചില സ്പിരിച്വാലിറ്റി ഉണ്ട്. ദൈവമക്കൾ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ അയോഗ്യതകളെയും നമ്മുടെ ഇല്ലായ്മകളെയും ഒക്കെ മറയ്ക്കാനും മറക്കുവാനും ഒക്കെ നാം പ്രയോഗിക്കേണ്ട 3 വിഷയങ്ങളാണ്. ഒന്ന്, അതിന്റെ 2 തിമത്യോസ് 1:3 പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്. 2 തിമത്യോസ് 1:3 പൗലോസ് പറയുകയാണ്, സ്തോത്രം, രാവും പകലും ഞാൻ ഇടവിടാതെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്റെ കണ്ണി തെളിഞ്ഞു വരുന്നത് നിന്റെ കണ്ണുനീരാണ്. എ മാൻ ഓഫ് ടിയേഴ്സ്. തിമത്യോസിന്റെ അയോഗ്യതകളുടെ മുകളിൽ അവൻ പ്രയോജനപ്പെട്ടതിന്റെ കാരണം, ഹി ബിക്കം എ മാൻ ഓഫ് ടിയേഴ്സ്. കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയുള്ള മനുഷ്യനായിരുന്നു തിമത്യോസ്. ഇന്ന് രാത്രി ദൈവമക്കളെ ഞാൻ ആത്മാവിൽ ദൂത് പറയട്ടെ, നിന്റെ വേദനയുടെ മുകളിലും തലലിയ നിന്റെ നിന്ദയുടെ അപമാനത്തിന്റെ മുകളിലും ഒഴുകുന്ന നിന്റെ കണ്ണുനീർ തുള്ളികൾ നിന്നെ ഒരു വ്യത്യസ്ത വ്യക്തിയാക്കി മാറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ സകല സിസ്റ്റം, ദ ഹോൾ സിസ്റ്റം ഇൻ യുവർ ലൈഫ്, ഓൾ ദ സർക്കംസ്റ്റാൻസ് ക്യാൻ ബി റാഡിക്കലി ട്രാൻസ്ഫോംഡ് ഇഫ് യു ആർ റെഡി ടു പോർ യുവർ ടിയേഴ്സ് ഇൻ ഡേ ആൻഡ് നൈറ്റ്. കണ്ണുനീർ രാവും പകലും ഒഴുക്കുവാൻ തയ്യാറുള്ള ചിലർ ഇതിനകത്തുണ്ടെങ്കിൽ, ഹല്ലേലൂയ, അല്ല, അങ്ങനെ ഒഴുക്കി മാറ്റങ്ങൾ അനുഭവിച്ച വ്യക്തികളോടാണ് ഈ വചനം ഞാൻ പറയുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. സ്തോത്രം. അപ്പൊ ഇവന്റെ കണ്ണുനീരാണ് അവനെ വ്യത്യസ്തനാക്കി മാറ്റുന്നത്, അയോഗ്യതകളെ മറയ്ക്കുവാനും മറക്കുവാനും. ഹല്ലേലൂയ, അതിന്റെ മേൽ ജയം കൊണ്ടത് രാവും പകലും അവന്റെ കണ്ണുനീരുള്ള മനുഷ്യനായിരുന്നു. സ്തോത്രം. രണ്ടാമത് തിമത്യോസിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രത്യേകത എന്ന് പറയുന്നത്, സ്തോത്രം, 2 തിമത്യോസ് 1 അധ്യായത്തിന്റെ അടുത്ത വാക്യം 4 വാക്യമാണ്, ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തം അനുസരിച്ച് നിർമ്മല മനസ്സോടെ ആരാധിക്കുന്ന ദൈവത്തിന്
കാരണം പൗലോസ് പറയുകയാണ്, ഞാൻ ദൈവത്തെ ദൈനംദിനം ആരാധിക്കുന്ന ദൈവമാണ്, നിർമ്മല മനസ്സ് ആരാധിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യാൻ ഒരു കാരണം കൂടെ ഉണ്ട്, ബൈ സീയിങ് യുവർ ജെനുവിൻ ഫെയ്ത്ത്. രണ്ടാമത്തെ അവന്റെ പ്രത്യേകത നിർവ്യാജ വിശ്വാസം, കപടമില്ലാത്ത, വ്യാജമില്ലാത്ത, ഏച്ചുകെട്ടില്ലാത്ത, അല്ലെങ്കിൽ വേറൊന്നും കൂട്ടിച്ചേർക്കാത്ത, സംശയമില്ലാത്ത, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന് ഉടമയായിരുന്നു തിമത്തിയോസ്. സ്തോത്രം. എൻ്റെ സാഹചര്യവും എൻ്റെ പാരമ്പര്യവും എൻ്റെ ക്ഷീണം ഒന്നും വിശ്വാസത്തിൽ അവനെ തളർത്തിയില്ല. ഇന്ന് രാത്രി രോഗം എന്നെ പിടിച്ചൻ, ദേഹം ക്ഷയിച്ചാലും ദേഹി ദുഃഖത്താൽ തകർന്നാലും എല്ലാം പ്രതികൂലമായാലും ഭക്തന്മാർ ആത്മാവിൽ പറയും, യാത്ര ചെയ്യും ഞാൻ ക്രൂശയെ നോക്കി. കാരണം ആരെ വിശ്വസിച്ചിരിക്കുന്നു ഞങ്ങൾക്കറിയാം. അല്ലെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർക്കുമ്പോൾ ഞങ്ങൾ അപമാനത്തെ ക്രിസ്തുവിനെ പോലെ അലക്ഷ്യമാക്കും. കാരണം ഞങ്ങളുടെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവ. ഇവിടെ തിമത്യോസിൽ കാണുന്ന അടുത്ത ഗുണമെന്ന് പറയുന്നത് നിർവ്യാജ വിശ്വാസമാണ്. ഇതൊരു പാരമ്പര്യ സ്വത്ത് പോലെ അവന് കിട്ടിയതാ. പൗലോസ് പറയുക, ഇത് നിന്റെ അമ്മയുണ്ടല്ലോ ലോവീസിൽ ഞാനിത് കണ്ടിട്ടുണ്ട്, നിന്റെ വല്യമ്മച്ചി യൂനിസ് ഉണ്ടല്ലോ യൂനിക്ക അവളിലും ഞാനിത് കണ്ടിട്ടുണ്ട്, നിന്നിലും ഉള്ളതോർത്ത് എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, നമ്മുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്പത്താണ് നാം വിശ്വസിച്ച വിശ്വാസം കൈമുതലായി അവർക്ക് കൈമാറട്ടെ. സ്തോത്രം. നമ്മുടെ ഞാൻ പ്രസംഗിച്ച വചനത്തിന് അടുത്ത തലമുറയുണ്ടാകണം. നാം പ്രാർത്ഥിച്ച പ്രാർത്ഥന അടുത്തൊരു ബറ്റോൺ പോലെ കൊണ്ടു നടക്കുവാൻ അടുത്ത തലമുറയുണ്ടാകണം. ദൈവത്തെ അറിയുന്ന ഒരു തലമുറ എഴുന്നേൽക്കണം. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഈ ലോകത്തിൽ ഒന്നും നേടിയില്ലെങ്കിലും, ഓ റബ്ബാന ഹത്തുന സിയാരകല, കെട്ടിടങ്ങൾക്ക് മുകളിൽ കെട്ടിടം വെക്കുവാൻ പറ്റിയില്ലെങ്കിലും, നീ ആഗ്രഹിച്ച ഭൗതിക നിലവാരത്തിലൊന്നും എത്തിയില്ലെങ്കിലും, വീടോട് വീടും വയലോട് വയലും കൂട്ടാൻ പറ്റിയില്ലെങ്കിലും, അടുത്തിരിക്കുന്നവൻ ഒത്തവണ്ണം മലളിയ ഭൗതിക നന്മയും ശാരീരിക ആരോഗ്യം നിനക്ക് കിട്ടിയില്ലെങ്കിലും, നിന്റെ തലമുറ രൂത്തിനെ പോലെ പറയണം, നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം, നീ ആരാധിക്കുന്നിടത്ത് ഞാനും ആരാധിക്കും, മരണത്തിനല്ലാതെ എന്നെ ഇതിൽ നിന്ന് വേർപിരിക്കുവാൻ കഴിയത്തില്ല. അതെ, നമ്മുടെ വിശ്വാസത്തെ അടുത്ത തലമുറയ്ക്ക് കൈമാറുവാൻ ദൈവം നമുക്ക് ആയുസ് തന്നതോർത്ത് ഇന്ന് രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ നിർവ്യാജത്വം അവനിലുണ്ടായിരുന്നു. മൂന്നാമത്തെ അവൻ്റെ അല്ലെങ്കിൽ പ്രത്യേകത, ഞാൻ അയോഗ്യതകൾ ആദ്യമേ പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ ഡെവലപ്പ് ചെയ്ത് അവനിൽ കാണുന്ന ഗുണങ്ങളാണ്. മൂന്നാമത്തത് 2 തിമത്തിയോസ് 3:14-15 പൗലോസ് അവനോട് പറയുകയാണ്, 2 തിമത്തി 3:14-15, നീ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കെയും ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നത് കൊണ്ട് നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചു ഇരിക്കും നിലനിൽക്കുക. വചനത്തോടുള്ള ആർത്തി ചെറുപ്പത്തിലെ തിമത്യോസിനുണ്ടാകുന്നു. സങ്കര കുടുംബത്തിൽ പുറപ്പെട്ട രണ്ട് സംസ്കാരത്തിൽ വളർന്നു വരുന്ന തിമത്യോസ്, അല്ലെങ്കിൽ ദൈവവചനത്തെ അന്നത്തെ കാലത്ത് കിട്ടിയ ചുരുൾ തിരുവെഴുത്തിനെ തോറായി അവൻ ആലിംഗനം അങ്ങ് ചെയ്തു, അല്ലെങ്കിൽ പഠിച്ചു അതിൽ നിശ്ചയം പ്രാപിച്ചു. പ്രൈസ് ദി ലോർഡ്. വചനം പഠിച്ചെന്ന് മാത്രമല്ല, ഹി ബിക്കം സ്ട്രോങ്ങർ ആൻഡ് ഡീപ്പർ ഇൻ ദ വേർഡ് ഓഫ് ഗോഡ്, എസ്റ്റാബ്ലിഷ്ഡ് റൂട്ടഡ് ഇൻ ദ വേർഡ് ഓഫ് ഗോഡ്. ദൈവവചനം പഠിച്ചെന്ന് മാത്രമല്ല, അതിൽ ഉറയ്ക്കാൻ തുടങ്ങി. ഇന്ന് രാത്രി എൻ്റെ ബലഹീനത ഞാൻ മറക്കുന്നത്, എൻ്റെ വേദന നിന്ന് ഞാൻ മറക്കുന്നത്, ഞാൻ വചനത്തിൽ ആശ്വാസം കണ്ടെത്തുന്നുകൊണ്ടാണ്. എൻ്റെ എല്ലാ അയോഗ്യതകൾ ഞാൻ മറക്കുന്നത്, മറ്റുള്ളവർ പറഞ്ഞതും എഴുതിയതും വിരൽ ചൂണ്ടിയതും മറ്റുള്ളവർ ആക്രോശിച്ചതും ആക്ഷേപിച്ചതും ഒക്കെ ഞാൻ മറക്കുന്നത്, തുറന്ന പുസ്തകത്തിൻ്റെ മുമ്പിൽ നിറഞ്ഞ കണ്ണുകളോടെ മുഴങ്ങിയ മടങ്ങുന്ന മുഴങ്കാലോട് ഇരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാം മറക്കും. സകലത്തെയും നിർമ്മിച്ച എൻ്റെ കർത്താവിൻ്റെ വചനം എൻ്റെ ഉള്ളത്തിന് ആശ്വാസം, എൻ്റെ കണ്ണുകളെ അത് പ്രകാശിപ്പിക്കും, എൻ്റെ ഹൃദയത്തെ അത് സന്തോഷിപ്പിക്കും, എൻ്റെ നാവിന് മധുരമായി, അണ്ണാക്കിന് മധുരമായി, തേരിലും തേൻകട്ടയിലും മധുരമായി, ഉള്ളിലുള്ള വചനം അത് സൗഖ്യമായൊക്കെ വ്യാപരിക്കുന്നത് കൊണ്ട് തിമത്യോസ് നിന്റെ ബലഹീനത നീ മറന്നതിൻ്റെ കാരണം വചനം നീ പഠിച്ചു, വചനത്തിൽ നിശ്ചയം പ്രാപിച്ചു. നിന്റെ രോഗം നിന്ന നീ മറന്നതിൻ്റെ കാരണം വചനം പഠിച്ചു, നീ വചനത്തിൽ നിശ്ചയം പ്രാപിച്ചു. ദൈവസഭയിൽ ദൈവദാസിദാസന്മാരോട് ദൂത് പറയുന്നു, വചനം പഠിക്കൂ, വചനത്തിൽ നിശ്ചയം പ്രാപിക്കൂ. ആടി ഉലയുന്ന തിരമാലകൾക്കും ഇളകി മറിയുന്ന അലലിയ കൊടുങ്കാറ്റുകൾക്കും ആകമാനം ഇളക്കി മറിയുന്ന സാഹചര്യങ്ങൾക്കും ഒന്നും നിന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയത്തില്ല. കാരണം വചനത്തിൽ ഉറച്ചിരിക്കുന്നവനും വിശ്വാസത്തിൽ വർദ്ധിക്കും. സ്തോത്രം. കാരണം എൻ്റെ വിശ്വാസം വന്നത് വചനത്താലാണ്, ആ വചനം ഞാൻ കേട്ടത് കൊണ്ടാണ്. ഇന്ന് രാത്രി തിമത്യോസിന്റെ പ്രത്യേകത, അവൻ വചനത്തിൽ ഉറച്ചവനായിരുന്നു. സ്തോത്രം, സ്തോത്രം, അലലിയ. അഞ്ചാമത് അവൻ, നാലാമത് കാണുന്ന പ്രത്യേകത 2 തിമത്തിയോസ് 1:6 2 തിമത്തിയോസ് 1:6. അതുകൊണ്ട് പൗലോസ് പറയുക, എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം നീ എന്ത് ജ്വലിപ്പിക്കണം. സ്തോത്രം.
പൗലോസ് കൈവച്ചു പ്രാർത്ഥിച്ചു, തിമത്യോസ് കൃപാവര പ്രാർത്ഥനയായി മാറി. അടുത്ത വാക്യം വിശദീകരിക്കുന്നുണ്ട്. അപ്പം അത് നീ എന്ത് ചെയ്യണം? ജ്വലിപ്പിക്കണം എന്നാ പറയുന്നത്. സ്തോത്രം. ദൈവദാസന്മാരെ കൊണ്ട് കൈവച്ചു പ്രാർത്ഥിപ്പിക്കണം. അതൊരു അനുഗ്രഹ ദൈവമക്കളെ. അല്ലല്ല, എന്റെ കൊച്ചിനെയല്ലേ, ആര് മീറ്റിംഗിന് വന്നാലും, ഏത് ദിവസം വന്നാലും, അല്ലെങ്കിൽ ഏത് പ്രവാചന സഭയെ വന്നാലും, മാതാവ് പിടിച്ച് മുന്നിൽ കൊണ്ട് നിർത്തും, ഇഷ്ടമില്ലെങ്കിലും വലിച്ചുകൊണ്ട് മുന്നിൽ നിർത്തും. ദൈവദാസന്മാരുടെ കൈ തലേ വീഴുന്നൊരു അനുഗ്രഹമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവദാസന്മാരുടെ അടുക്ക കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കണം. നിന്റെ പണത്തിന് കൊടുക്കുവാൻ കഴിയാത്തത്, നിന്റെ വിദ്യാഭ്യാസത്തിന് കൊടുക്കുവാൻ കഴിയാത്തത്, നിന്റെ ശ്രേഷ്ഠതയ്ക്ക് കൊടുക്കുവാൻ കഴിയാത്തത്, എന്തിനേറെ പറയുന്നു, അമേരിക്ക നിനക്ക് ഓഫർ ചെയ്യുന്ന ഒരു സെക്യൂരിറ്റിക്കും കൊടുക്കുവാൻ കഴിയാത്ത ദൈവകൃപയുടെ അനുഗ്രഹത്തിന്റെ വലങ്കരം തന്റെ ദാസന്മാരുടെ കയ്യിൽമേൽ ദൈവം വെച്ചിട്ടുണ്ട്. മോശ കൈ നീട്ടിയപ്പോൾ അദൃശ്യനായ ദൈവത്തിന്റെ കരം മോശയുടെ കൈമേൽ ചെല്ലുമാറാക്കിയെന്ന് യെശയ്യാവ് 63 നാം വായിക്കുന്നുണ്ടല്ലോ. സ്തോത്രം, സ്തോത്രം. അല്ലയോ, അതേ യാക്കോവിന്റെ മുടന്തുള്ള യാക്കോവിന്റെ കൈ, അല്ലെ, 12 ഗോത്രങ്ങളുടെയും മിശ്രീമെ കെട്ടിൽ പിറന്ന, ജോസഫിന് പിറന്ന, ആസന്നത്തിൽ പിറന്ന രണ്ട് കുഞ്ഞുങ്ങളായ എഫ്രൈമിനെയും മനശ്ശെയും മിശ്രീമിന്റെ പാരമ്പര്യത്തിന്റെ ഫറവോനിയ ബന്ധനത്തിൽ നിന്ന്, അല്ലെ, ഇസ്രയേൽ ഗോത്രത്തിന്റെ പ്രഭുത്വ പദവിയിലേക്ക് ഉയർത്തി ടുത്തത് ആ പിതാവിന്റെ വലങ്കരം അവിടെ വീണത് കൊണ്ടല്ലേ. അത് ഇന്ന് രാത്രി ദൈവദാസന്മാരുടെ കൈവച്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. അതൊരു അനുഗ്രഹമാണ്. അഞ്ചാമതായിട്ട് പറയുകയാണ്, 1 തിമത്യോസ് 4:14 1 തിമത്യോസ് 4:14 മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ച കൃപാവചനം. അല്ലല്ലയ്യ, ദൈവദാസന്മാരൊക്കെ ചുറ്റും കൂടി നിന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ കൃപാവരപ്രാപ്തനായി മാറി പ്രവചനിക്കാൻ തുടങ്ങി. ഇന്ന് രാത്രി എത്ര പേർക്ക് സ്വപ്നമുണ്ട്? നമ്മുടെ സഭയിൽ അല്ലല്ലിയ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളല്ലേ, ഞങ്ങളുടെ ചർച്ച 5 ഡോക്ടേഴ്സ്, ഞങ്ങളുടെ ചർച്ചയിൽ അല്ലല്ലിയ, എവരിബഡി ഇൻ ദ മെഡിക്കൽ ഫീൽഡ്, ദേർ ഓൾ ആർ ദ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ്, മോർ ദാൻ അല്ലല്ലിയ, ബോസ്റ്റിംഗ് അബൌട്ട് ഓൾ ദ അക്കാഡമിക്കൽ എക്സലൻസി ദറ്റ് വി ഹാവ് ഇൻ ദ ചർച്ച്. നമ്മുടെ സഭയിലുള്ള അല്ലല്ലിയ ശ്രേഷ്ഠതയ്ക്ക് അപ്പുറത്ത് പറയണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രവചിക്കുന്നവരാ. ഈ ദിവസങ്ങളിൽ മാതാപിതാക്കളെ ചുറ്റുവട്ടം ഇരുന്ന് പ്രാർത്ഥിച്ചാട്ട്, ഉറബനാഥന പിതാക്കന്മാരെ പ്രാർത്ഥിച്ചാട്ട്, പേര് പറഞ്ഞ് വിരൽ ചൂണ്ടി പ്രാർത്ഥിച്ചാട്ട്, സഭയിലെ ടെലിഫോൺ ഡയറക്ടർ എടുത്ത് കൈവച്ച് പ്രാർത്ഥിച്ചാട്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പല നിങ്ങൾ മറന്നുപോയാലും മറ്റോ ആരെങ്കിലും പ്രാർത്ഥിച്ചോളും. പേര് ചൊല്ലി പ്രാർത്ഥിച്ചാട്ട്. കർത്താവ്, ഈ തലമുറ മുഴുവൻ ആത്മാവിൽ നിറയണം. ഞങ്ങൾ പ്രസംഗിച്ചതിനേക്കാൾ കൂടുതൽ ഇവർ പ്രസംഗിക്കണം. ഞങ്ങൾ പാടിയതിനേക്കാൾ കൂടുതൽ ഇവർ പാടണം. ഞങ്ങൾ പ്രാർത്ഥിച്ചതിനേക്കാൾ ഇവർ പ്രാർത്ഥിക്കണം. അതേലി അന്യം നിന്നിട്ട് ഒന്ന് പോയിട്ടില്ല. ആത്മാവിന്റെ ഹലലുയ്യ ജ്വലനം എന്ന് അടുത്ത തലമുറ ഈ ദേശത്ത് വെളിപ്പെടുത്തുവാൻ. ഹല്ലേലൂയ, നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. അപ്പോൾ തന്നെ ഞാൻ ഓർപ്പിച്ചു പിന്നെ തിമത്യോസിന്റെ അയോഗ്യതകള്, അതിലെ ഓവർകം ചെയ്യുവാൻ അവൻ എടുത്ത സ്റ്റെപ്പുകള്. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് അവന്റെ ബലഹീനതയിൽ ദൈവം പകർന്നു കൊടുത്ത എന്താണ്? മൂന്ന് കാര്യങ്ങളാണ് അവന്റെ ബലഹീനത ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന്, അവനൊരു സങ്കര കുടുംബത്തിൽ പിറന്നത് കൊണ്ട് ഒരു അപകർഷതാ ബോധം, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എപ്പോഴും അവനുണ്ടായിരുന്നു, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന്. രണ്ടാമത് അവനുണ്ടായിരുന്നത് ഭയമായിരുന്നു, പേടിത്തൊണ്ടനായിരുന്നു. മൂന്നാമത് അവനുണ്ടായിരുന്ന പോരായ്മ എന്ന് പറയുന്നത്, സ്തോത്രമല്ലിയ, അവന് കൂടെയുള്ള ക്ഷീണമായിരുന്നു. ശരീരത്തിന്റെ യൗവന പ്രായത്തിൽ തന്നെ ശാരീരിക ക്ഷീണം, എന്തോ അല്ലെ അജീർണത നിമിത്തമാന്ന് പറയുന്നു. അവൻ അല്ലിയ ഒരു വല്ലാത്ത ക്ഷീണം ശരീരത്തിൽ ഉണ്ടായിരുന്നു. ഒരു കാര്യം കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് ചുവട് നടന്നാൽ ഇരുന്നു പോകുന്ന, കിടപ്പിലായി പോകുന്ന ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ കരുത്തനായ ശുശ്രൂഷകനായി, എഫസോ സഭയുടെ പാസ്റ്ററായി അവനെ മാറ്റിയെടുക്കുവാനൊക്കെ ദൈവം പകർന്ന, അല്ലെ, അതിന്മേൽ പകർന്ന ഒരു അഭിഷേകമുണ്ട്. ആ മൂന്ന് കാര്യം കൂടെ പറയുമ്പോൾ ഇന്ന് രാത്രി എന്റെ സമയം അവസാനിക്കും. സ്തോത്രം. ഒന്ന്, 2 തിമത്യോസ് 2:7 പൗലോസ് പറയുകയാണ്, ഞാൻ പറയുന്നത് കുഞ്ഞെ നീ ചിന്തിച്ചു കൊള്ളുക, കർത്താവ് സകലത്തിലും നിനക്ക് ബുദ്ധി നൽകുമല്ലോ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. അവന്റെ അയോഗ്യതകൾ വെളിപ്പെടുത്തിയിട്ട്, സ്തോത്രം, കുടുംബത്തിന്റെ പാരമ്പര്യത്തിന്റെ പോരായ്മ നിമിത്തം പകച്ചു നിൽക്കുന്ന അവനോട് പറയുന്നു, കുഞ്ഞ് നീ പേടിക്കണ്ട, നിന്റെ വിദ്യാഭ്യാസം, നിന്റെ കഴിവും, നിന്റെ സാഹചര്യങ്ങളെ ഓർത്ത് നീ ഭാരപ്പെടണ്ട. എന്റെ നാമത്തിനു വേണ്ടി നീ ഇറങ്ങി തിരിച്ചതുകൊണ്ടും കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥന നിന്റെ സ്വത്തായിരിക്കുന്നത് കൊണ്ടും വിശ്വാസത്തിന്റെ, ഹല്ലേലൂയ, വ്യാജമില്ലാത്ത വിശ്വാസത്തിന്റെ ഉടമസ്ഥനായതുകൊണ്ടും, സ്തോത്രം, ഹല്ലേലൂയ, വചനത്തിൽ നീ വേരൂന്നി നിൽക്കുന്നത് കൊണ്ടും ലഭിച്ച കൃപാവരത്തെ കൈമോശം വരാതെ കൊണ്ടു നടക്കുന്ന കരുത്തനായ ഒരു യുവ സുവിശേഷകനായതുകൊണ്ട് നിന്നോട് ഞാൻ ദൂത് പറയുന്നു, നിനക്ക് വേണ്ട ബുദ്ധി ഞാൻ തരും. സകലത്തിലും ദൈവം നിനക്ക് ബുദ്ധി തരും. എന്ത് തീരുമാനം എടുക്കണം, എവിടെ പോകണം, പാരമ്പര്യം വെച്ച് നോക്കിയാൽ യവനായ സംസ്കാരമാണോ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, യഹൂദ സംസ്കാരമാണോ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. എന്നെ പോലെ അല്ലല്ലിയ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ട് പരിച്ഛേദന ഏൽക്കേണ്ട ഗതികൾ എല്ലാവർക്കും ഉണ്ടാകുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലല്ലിയ അതാത് സാഹചര്യം അനുസരിച്ച് താളം തുള്ളേണ്ടി വരുമോ? ഇല്ല, പേടിക്കേണ്ട കുഞ്ഞ, നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചത് കൊണ്ട് നിനക്ക് സകലത്തിലും ഗോഡ് ഈസ് ഗോയിങ് ടു ഫിൽ യു വിത്ത് ന്യൂ വിസ്ഡം ആൻഡ് നോളജ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്. നിന്റെ തലമുറ
മുറയിൽ അസാധാരണമായ ജ്ഞാനം ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയേണ്ടി വരുമ്പോൾ മകനെ മകളെ വഴി ഇതാകുന്നു എന്ന് പറയുന്ന ഒരു ഇമ്പ ശബ്ദം ഞാൻ നിന്നെ കേൾപ്പിക്കുന്നു. രാത്രി എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളെ, ദൈവദാസന നിരയിൽ, നിങ്ങളുടെ കൂട്ടു സഹോദരൻ നിരയിൽ, ആത്മാവിൽ പറയട്ടെ, നിനക്ക് വേണ്ട ജ്ഞാനം സ്വർഗം തരും. തീരുമാനമെടുക്കുവാൻ തലപുകഞ്ഞിരിക്കുമ്പോൾ, വഴിയിലറിയാതെ കുഴഞ്ഞിരിക്കുമ്പോൾ, താടിക്ക് കൈ കൊടുത്തിരിക്കുമ്പോൾ, തലകുനിച്ചിരിക്കുമ്പോൾ ഇന്ന് രാത്രി സ്വർഗം പറയുന്നു, ഐ വിൽ ഫിൽ യു വിത്ത് വിസ്ഡം, ഞാൻ നിനക്ക് സകലത്തിലും ബുദ്ധി തരും. ഇന്ന് രാത്രി ഓർത്തു കൊടുക്കുക, സ്വർഗീയ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ, സ്വർഗീയ അരുളപ്പാടുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവിടുത്തെ ആലോചന സഭയിൽ നിന്നാട്ടെ, അവിടുത്തെ ആലോചനയ്ക്കായി ചെവി തുറന്നാട്ടെ, സംസാരിപ്പാൻ ഇന്ന് രാത്രി സ്വർഗം അതിരം തുറക്കുന്നു. ദൈവം നിനക്ക് സകലത്തിലും ബുദ്ധി തരുമല്ലോ. രണ്ട്, അവനുണ്ടായിരുന്ന പ്രശ്നം പേടിയായിരുന്നു. കൊരിന്ത്യ സഭയിലോട്ട് ചെല്ലുമ്പോൾ പൗലോസ് പറഞ്ഞില്ലേ, അവനെ അല്ലെ പേടിപ്പിക്കൊന്നും ചെയ്യരുത്, അവൻ അങ്ങോട്ട് വരുന്നു വന്നു കഴിയുമ്പോൾ നിങ്ങൾ അവനെ ഭയപ്പെടുത്തരുത്, ഭയപ്പെടുത്തരുത് എന്ന് പറയുന്നു. പക്ഷെ എന്തായിരുന്നു ദൈവത്തിന്റെ അവനെ കുറിച്ചുള്ള പദ്ധതി? അല്ലെങ്കിൽ 2 തിമോത്തിയോസ് 1:7, 2 തിമോത്തിയോസ് 1:7 പൗലോസ് പറയുക, കുഞ്ഞെ നീ ഓർക്കണം, വാട്ട് കൈൻഡ് ഓഫ് അനോയിന്റിങ് ഈസ് അപ്പോൺ യു, തീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല നിനക്ക് തന്നിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെയാ ദൈവം നമുക്ക് തന്നത്. നീ പേടിക്കണ്ട, നിന്റെ മാനുഷ്യപ്രകാരം നിന്റെ ശരീര ബലഹീനത ഒക്കെ വെച്ച് നീ പേടിത്തൊണ്ടനാണ്. എല്ലാവരും പറയുന്നു തിമത്തിയോസിന് രാത്രിയായ പേടിയാ, തിമത്തിയോസിന് സുവിശേഷം പറയാൻ പേടിയാ, തിമത്തിയോസിന് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാ. പക്ഷേ നീ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ യു ബിക്കം എ ഡിഫറന്റ് മാൻ, യു ഹാവ് നോട്ട് റിസീവ്ഡ് ദ സ്പിരിറ്റ് ഓഫ് ടിമിഡിറ്റി. നീ പ്രാപിച്ചിരിക്കുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, പിന്നെയോ ഹോ ഹല്ലേലൂയ, ശക്തിയുടെ, സുബോധത്തിന്റെ, സ്നേഹത്തിന്റെ ആത്മാവിനെയാ. ഇന്ന് രാത്രി ഹല്ലേലൂയ, വാട്ട് മേക്ക് യു ഡിഫറന്റ് ദാൻ അതേഴ്സ്, മറ്റുള്ളവരെക്കാൾ നമ്മെ കരുത്തരാക്കി മാറ്റുന്ന എന്താ? ഹോറബ ശന്തരെ, അതെ, എന്നെയും നിങ്ങളെ വ്യത്യസ്തരാക്കി മാറ്റുന്നത് നാം പ്രാപിച്ചിരിക്കുന്ന അഭിഷേകം. എത്ര പേർക്ക് ഇന്ന് രാത്രി അത് തിരിച്ചറിയാൻ പറ്റും? അകത്ത മുറിക്കകത്ത് ഫലലിയ, നീ ഇരിക്കുന്ന മുഴങ്കാലിരിക്കുന്ന പായിലോ കൗച്ചിലോ ബെഡിലോ ഇരിക്കല്ലേ നിൽക്കുന്ന സ്ഥലത്തോ ഡ്രൈവ് യു വേറെ വർക്ക് യു മേ ബി, ഇന്ന് രാത്രി തിരിച്ചറിഞ്ഞാട്ടെ, എൻ്റെ മേൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ നിറവ്, ഞാൻ കൊണ്ടു നടക്കുന്ന അഭിഷേകം അത് സാധാരണ നിറവല്ല, ഇത് ശക്തിയുടേതാണ്. ഹല്ലേലൂയ, ബലമില്ലാത്തടത്ത് ബലം തരുന്നത്, ഇത് സുബോധത്തിൻ്റെതാണ്, എന്താ തെറ്റ് ശരി എന്നെനിക്ക് തിരിച്ചറിയുന്നത് ാണ്, ഇത് സ്നേഹത്തിൻ്റെതാണ്. അല്ലെ, സ്വയമായി എനിക്ക് ചെയ്യുവാൻ കഴിയാത്തതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പാൻ എന്നെ പ്രാപ്തമാക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അത് ഏത് സ്ഥലത്ത്, കൊരിന്തിൽ എനിക്ക് പോകാം, എഫസോസിൽ എനിക്ക് പോകാം, മെലിത്തയിൽ എനിക്ക് പോകാം, പൗലോസിന്റെ കൂടെ യാത്ര ചെയ്യാം, സ്തോത്രമല്ലയോ, ഓരോ സ്ഥലത്തും എനിക്ക് സഞ്ചരിക്കാം. തിമത്തിയോസിന് അഭിമാനമാ, ഞാൻ പ്രാപിച്ചിരിക്കുന്നത് ശക്തിയുടെ അഭിഷേകമാണ്. ഹല്ലേലൂയ, ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അതെ, ലേശു പറഞ്ഞത്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. വലയെറിഞ്ഞ് വലകുഴഞ്ഞ് ഹരളി മനസ്സുമടുത്ത് പിന്മാറ്റത്തിൽ പോകുന്ന പത്രോസേ, നിനക്ക് ശക്തി ലഭിക്കും. അല്ലയ, ചുങ്കം പിരിച്ച് നടന്ന മത്തായിയെ, നിനക്ക് ശക്തി ലഭിക്കും. സ്തോത്രമല്ലയ, ബത്സയിദക്കാരൻ ഫിലിപ്പോസേ, നിനക്ക് ശക്തി ലഭിക്കും. അന്ത്രയോസെ, ആരുമറിയാത്തവനെ, നിനക്ക് ശക്തി ലഭിക്കും. യൂദായെ, നിനക്ക് ശക്തി ലഭിക്കും. നദനിയേലെ, അപ്പിയുടെ കീഴിൽ ഒതുങ്ങപ്പെട്ടു പോയവനെ, നിനക്ക് ശക്തി ലഭിക്കും. അത് ഇന്ന് രാത്രി ഈ പ്രയറിലായിരിക്കുന്ന സകലരെയും പേര് വിളിച്ച് ഞാൻ ആത്മാവിൽ ദൂത് പറയുന്നു, ആത്മ നിറവിലെത്തു സഹോദര, ആത്മ നിറവിലെത്തു ദൈവദാസി, നിനക്ക് ശക്തി ലഭിക്കും. ഹല്ലേലൂയ, നിന്റെ ഭയം മാറ്റുന്ന, നിന്റെ ഭീരുത്വം മാറ്റുന്ന, ഇന്നത്തെ നിന്റെ വിറയൽ മാറ്റുന്ന റുഖബന, ഒരു ചുവട് വെക്കുവാൻ കഴിയാതെ വണ്ണം മനസ്സുമടുത്തു പോകുന്ന, ഇരുന്നു പോകുന്ന, ഇരിപ്പിലായി പോകുന്ന എല്ലാ ഭീതികളെയും യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു. ജനം ശക്തി ഏറ്റെടുക്കട്ടെ, ദൈവമക്കൾ ശക്തി ഏറ്റെടുക്കട്ടെ. അതെ, യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, അങ്ങനെ സംഭവിക്കട്ടെ. ഒരു അസാധാരണ ശക്തി, സ്തോത്രം. ഹല്ലേലൂയ. മൂന്നാമത്, അവനുണ്ടായിരുന്ന പ്രശ്നമായിരുന്നല്ലോ കൂടെ കൂടെയുള്ള ക്ഷീണം. ഹല്ലേലൂയ, ശരീരം പെട്ടെന്ന് അങ്ങ് ക്ഷീണിച്ചു പോകുക, മനസ്സും അതിൻ്റെ കൂടെ ക്ഷീണിച്ചേക്കാം. അവിടെ എന്താണ് ദൈവം കൊടുത്ത ആ വാക്യമാണ് ഞാൻ ഇന്ന് രാത്രി പ്രാരംഭത്തിൽ വായിച്ച് അവസാനിപ്പിക്കുന്നു. 2 തിമോത്തിയോസ് 2:1, എൻ്റെ മകനെ, ക്രിസ്തുവേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. ഹല്ലേലൂയ, ഇന്ന് രാത്രി നിനക്കവിടെ കൃപ തരാമെന്ന്. നിന്റെ ശരീരത്തിന്റെ ക്ഷീണം അവിടെ നിൽക്കുമ്പോൾ നിന്റെ ക്ഷീണത്തെ മറക്കുന്ന ഒരു കൃപ ഞാൻ തരാൻ പോകുക. നിനക്കിത് എഴുതുന്ന പൗലോസിനോട് ചോദിച്ച പൗലോസ് പറയും, എനിക്കും ഉണ്ടായിരുന്ന ശരീരത്തിലൊരു മുള്ളു ഘട്ടം. ഗലാത്യലേഖനത്തിൽ പറയുന്നു, എനിക്ക് എൻ്റെ രോഗം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അവജ്ഞ തോന്നുന്ന രോഗമാണ് എന്നാ ഗലാത്യലേഖനത്തിൽ വായിക്കുന്നത്. ഒരു എന്താണെന്ന് എനിക്കറിയത്തില്ല ആ രോഗം. എനിവേ, ശരീരത്തിലെ മുള്ളു കുത്തി കുത്തി ഇരിക്കുക, മാറാം. 3 വട്ടം പ്രാർത്ഥിച്ചു, സ്വർഗം പറഞ്ഞു മുള്ളൊന്നും മാറ്റുന്നില്ല കേട്ടോ, അവിടെ ഇരുന്നോട്ടെ. പക്ഷെ ആ മുള്ള ഒരിക്കൽ പോലും നിന്നെ കുത്താതെ അതിൻ്റെ മുനയെ ഞാൻ കൃപ കൊണ്ട് പൊതിയും. ഓ റബ്ബാന ഹത്തുന സിയാരകന, എല്ലാ കണ്ണിലൂടെ ചേട്ടാ പ്രാർത്ഥിക്കാൻ പോകുക, എൻ്റെ മകനെ നിനക്ക് ഈ കൃപ മതി കേട്ടോ. പൗലോസ് പറയുക, ആ കൃപയെ എന്നെ ഇതുവരെ നടത്തിയത്,
ആ കൃപ എന്നെ നടത്തിയത്. ഹല്ലേലൂയ. എൻ്റെ അകത്ത വേദന എൻ്റെ കേൾവിക്കാരറിയാതെ, ദൈവദാസന്മാരെ പാസ്മാർക്ക് ഞാൻ ഈ പറഞ്ഞ തൂത് മനസ്സിലാകും, നീ അകത്ത് കത്തി എരിയുന്നതും നിന്റെ അകത്ത് കുത്തുന്ന മുള്ളും സഭക്കാരറിയാതെ വണ്ണം. ഹല്ലേലൂയ. ഞാനും ദൈവദാസന്മാരും ഒക്കെ പ്രസംഗിക്കുമ്പോൾ അവിടെ ഉത്തരീയം വലിച്ചെറിഞ്ഞ് രോഗികൾ സൗഖ്യമാകുമ്പോൾ, എൻ്റെ വേദന അകത്തിരിക്കുമ്പോഴും എൻ്റെ ആസ്തി നുറുങ്ങുന്ന വേദന ഇരിക്കുമ്പോഴും എൻ്റെ അകം കത്തികൊണ്ട് കുത്തുന്ന പോലെ മനസ്സ് മുറിഞ്ഞിരിക്കുമ്പോഴും അതറിയാതെ പ്രസംഗിക്കാൻ, അതാരും അറിയാതെ മുഖത്ത് ഭാവഭേദമില്ലാതെ വചനം വിളിച്ചു പറയുവാൻ, അവിടെ ഉത്തരീയം വലിച്ചെറിഞ്ഞ് രോഗികൾ സൗഖ്യമാകുവാൻ, നിഴൽ തട്ടി രോഗികൾ സൗഖ്യമാകുവാൻ എന്നെയും നിങ്ങളെയും പ്രാപ്തരാക്കുന്നതിൻ്റെ പേരാ ദൈവകൃപ. എത്ര പേര് ആത്മാവിൽ സ്തുതിച്ച് സ്തോത്രം ചെയ്യും? എന്നോട് ചേർന്ന് കർത്താവിനെ സ്തുതിക്കാൻ പറ്റും? Can you rejoice with me this evening? Hallelujah. As you are enjoying the abounding grace of the Lord, how can I hold my peace? Hallelujah. ഇന്ന് രാത്രി ദൈവത്തിന്റെ കൃപ ആസ്വദിക്കുന്നവർക്ക് എങ്ങനെ വാബൊത്തിയിരിക്കാൻ പറ്റും? എല്ലാവരും നന്ദിയോടെ കർത്താവിനെ സ്തുതിച്ചാട്ട്, കൈ ഉയർത്താമെങ്കിൽ കൈ ഉയർത്തി സ്തോത്രം ചെയ്താട്ട്, കരമടിക്കാമെങ്കിൽ കരമടിച്ച് സ്തോത്രം ചെയ്താട്ട്, എന്റെ മുള്ളിന്റെ മുനയെ പൊതിഞ്ഞ ദൈവകൃപയ്ക്കായി സ്തോത്രം. റീബാന സിയാരകന, എന്റെ കുടുംബത്തിന്റെ വേദന, എന്റെ അകത്ത് ഞാൻ അനുഭവിക്കുന്ന വേദന, നാല് പേരോട് പങ്കുവെക്കുവാൻ കഴിയാത്തത്, പക്ഷെ ആരും അറിയാതെ വണ്ണം അത് അകത്ത് മുറിക്കകത്ത് കൃപയിൽ പൊതിഞ്ഞു ദൈവത്തിന് സ്തോത്രം. പൗലോസ് തിമത്തിയോസ് എന്ന് പറയുന്നു, ആ കൃപയാൽ നിന്ന് രാത്രി നീ ശക്തിപ്പെട്ടാട്ടെ, നിന്റെ കൂടെ കൂടെയുള്ള ക്ഷീണം നാല് പേരറിയാതെ നിന്നെ കരുത്തനായി പരസ്യമായി നിർത്തുവാൻ കഴിവുള്ള ദൈവത്തിന്റെ കൃപ ഇന്ന് രാത്രി ആരുടെയൊക്കെ മേൽ വ്യാപരിക്കുന്നു. രോഗികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. മനസ്സ് തകർന്നവർ ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. നിന്നെ ദൈവത്തിന്റെ പഠനായ ദൈവത്തിന് വേണം. ലോകം പറയുന്നു, യു ആർ നോട്ട് ക്വാളിഫൈഡ്, ഓൾ ദ ഡിസ്ക്വാളിഫിക്കേഷൻ ഇസ് പ്രസന്റിംഗ് ബിഫോർ യു, ബട്ട് ഗോഡ് ഇസ് അനോയിന്റിംഗ് വിത്ത് എ സ്പെഷ്യൽ അനോയിന്റിംഗ് ആൻഡ് മേക്ക് യു ക്വാളിഫൈഡ് ടു ബി എ സോൾജിയർ ഓഫ് ക്രൈസ്റ്റ്. ഇന്ന് രാത്രി അലലിയ, നിന്നെ സ്വാലലിയ ദൈവം കൃപ കൊണ്ട് പൊതിഞ്ഞിട്ട് ക്രിസ്തു യേശുവിന്റെ നല്ല പഠനായി. ഹല്ലേലൂയ. സ്വർഗപിതാവേ, ദൈവസഭയ്ക്കായ സ്തോത്രം, ദൈവദാസനും കുടുംബത്തിനുമായ സ്തോത്രം, വചനം കേട്ട എല്ലാവർക്കുമായ സ്തോത്രം. എല്ലാവരുടെയും അവിടുത്തെ അസാധാരണ കൃപ കൊണ്ട് പൊതിഞ്ഞ് അവിടുത്തെ വേലയുടെ വ്യാപ്തിക്കും അവിടുത്തെ സുവിശേഷ രണാംഗണത്തിൽ പോർക്കളത്തിൽ വീരപടയാളികളായി പോരാടുവാൻ അവരെ ഉപയോഗിക്കണമേ. ദൈവദാസനം നിരഞ്ജനവരെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ മഹത്വം കർത്താവിന്, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. താങ്ക് യു പാസ്റ്റർ, താങ്ക് യു ചർച്ച്, താങ്ക് യു ഫോർ ദ ഓപ്പർച്യൂണിറ്റി. ഗോഡ് ബ്ലസ് യു ഓൾ.